ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്നലെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ഇതാത് സോൾഡറിങ് ആണ് കാണുന്നത്. ഇത് നമുക്കൊന്ന് അയച്ചു നോക്കിയാൽ നമുക്ക്. അപ്പൊ ഇതിന് കംപ്ലൈന്റ് പറഞ്ഞാൽ, കാരണം ഇതിന് ഇവിടെ ഞാൻ ഒരു റെഡ് എൽ ഇ ഡി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഫ്ലഗിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ റെഡ് എൽ ഇ ഡി വർക്ക് ചെയ്യും, പക്ഷേ ഇത് കോയിൽ ചൂടാണില്ല. അപ്പൊ നമുക്ക് ഇതിനുള്ളിലുണ്ടാകുക, പിന്നെ ഡയോഡും കാര്യമൊക്കെ ഉണ്ടാവണം. അപ്പൊ നമുക്ക് അത് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കാം, പോയതാന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നമുക്ക് എന്താ ഈ കോയിൽ നമുക്ക് മൊത്തത്തിൽ നമുക്ക് മാറ്റി കൊടുക്കട്ടോ. അപ്പൊ നമുക്ക് ഫുള്ളായിട്ട് നമ്മൾ തയ്ച്ചാൽ നമുക്ക് കമ്പനി നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ കൂടി കണ്ടു നോക്കിയാൽ നമുക്ക് ഓക്കെ. അപ്പൊ ഞാൻ ഇവിടെ പിന്നെ ഇതാ ഇതിന്റെ ഫ്ലഗ് കേട്ടോ, ഞാൻ ഇവിടെ കണക്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. സ്വിച്ച് ഓൺ ആക്കുകയാണ് കേട്ടോ, കണ്ടോ. ഇവിടെ ഒരു റെഡ് ലൈറ്റ് കത്തുന്ന കാര്യം കണ്ടിട്ടോ, കണ്ടില്ലേ, റെഡ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടോ. അതായത് ഇവിടെ അങ്ങനെ മിന്നി കത്തിക്കൊണ്ട് അത് കുഴപ്പമൊന്നുമില്ല, കാരണം ശരിക്ക് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഈ ക്യാമറിന്റെ ദൂരമാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. അപ്പൊ പിന്നെ കമ്പനി ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഇവിടെ ഇത്ര നമ്മുടെ ചൂടാണില്ല കേട്ടോ. അതിനാ അയച്ചെടുത്തു, കണ്ടല്ലേ, ഇതാണ് ഇതിന്റെ വയറ് വരുന്നത്. അപ്പൊ ഇനി ഇവിടെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മുടന്തി കൊടുത്താൽ അതിന് കിട്ടും. അത് സ്ക്രൂ ഇല്ലാത്ത ടൈപ്പാണ് കേട്ടോ, പ്രസ്സിംഗ് ആണ് വരുന്നത്, കണ്ടല്ലേ. ഇതില് ഈ വയറില് മൂന്ന് വയറുണ്ടാവും. നല്ല സോൾഡിങ് ആണെങ്കിൽ മൂന്ന് വയറുണ്ടാവും. ഒന്ന് ന്യൂട്രൽ, ഒന്ന് ഫേസ്, ഒന്ന് എർത്ത് കേട്ടോ. അപ്പൊ ഈ ലൈറ്റ് ഞാൻ ഫിറ്റ് ചെയ്ത് ലൈറ്റ് ആണത്, കണ്ടല്ലേ. ഇത് സാധാരണ നമ്മളെ എൽ ഇ ഡി ആണത് കേട്ടോ. ഒരു ഡയോഡ് മൊറേസിനെ കൊടുത്താണ് വർക്ക് ചെയ്യുകയാണത് കേട്ടോ. അപ്പൊ ഇത് ഞാൻ സ്വന്തമായി ചെയ്തെടുത്താണ്. അപ്പൊ നിങ്ങൾക്കും ഇതേമാതിരി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ വീടിന് താഴെ ലിങ്ക് ഞാൻ കൊടുക്കുക, അത് നോക്കിയാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവും കേട്ടോ. ഓക്കെ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇവിടെ നിന്ന് ചെക്ക് ചെയ്യാൻ നമ്മൾ ഡയോഡ് ചെക്ക് ചെയ്യാനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ കറണ്ട് ഇവിടെ ഒരു എത്തുണ്ട്, കണ്ടേ. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി അറിഞ്ഞു വാണിയും ജസ്റ്റ് ഞാൻ കാണിച്ചുതരാം, ചെക്ക് ചെയ്താണ് കാണിച്ചുതരാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്തായാലും മൾട്ടിമീറ്റർ വേണം. കൊണ്ട് അത് നമുക്ക് നമ്മുടെ ഡയോഡ് ചിഹ്നം കാണുന്നതാ, ഇതേക്ക് തിരിച്ചു കൊടുക്കുക. ഈ രണ്ട് രൂപ കൂട്ടുമുട്ടിക്കുമ്പോ സൗണ്ട് ഉണ്ടാവും, കണ്ടില്ലേ. ഈ സൗണ്ട് വരികയാണെങ്കിൽ നമുക്ക് വയറിടിനെ നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. ഞാൻ ചെക്ക് ചെയ്താണ് കാണിച്ചുതരാം. അപ്പൊ ഇതില് അപ്പൊ കൈ ത്രീ പിന്ന് മൂന്ന് ലെഗ് ഉണ്ടാവും കണ്ടോ. ഇത് ഈ വലത്തെ പാത്രത്തിലാണ് ഫേസ് വരിക, ഇത് ന്യൂട്രാണ്, ഇത് എർത്താണ് കേട്ടോ. അപ്പൊ ചെക്ക് ചെയ്താൽ കാണിച്ചു തരാം കേട്ടോ. ഇത് റെഡിയാണ്, കാരണം ലൈറ്റ് കത്തിനോണ്ട് നമുക്കിത് റെഡി നമുക്ക് മനസ്സിലാക്കാം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇതാണ്. അപ്പൊ ഞാൻ നമുക്ക് മൾട്ടിമീറ്റർ നോബ് എന്ത് ചെയ്യാം, നമുക്ക് നേരെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. രണ്ടാമത് നോബ് എന്ത് ചെയ്യാം, ഇത് നമ്മളെ ഫേസ് ആണ് ഇത് വരുന്നത് കേട്ടോ. അപ്പൊ ഫേസ് വരുമ്പോ എന്ത് ചെയ്യാ, ഇതിമക്കാണ് ഫേസ് വരിക ഈ ഡയോഡ്മക്ക്, കണ്ടോ. സൗണ്ട് കേൾക്കണം, കണ്ടല്ലേ. അപ്പൊ അത് റെഡിയാണ്. ഇനി തൊട്ട് പൊതു ഇത് ന്യൂട്രാണ്. ന്യൂട്രൻ എന്ത് ചെയ്യാ, ഇതാ ന്യൂട്രൽ വരിക. നമ്മൾ ചെക്ക് ചെയ്ത് നോക്കി മനസ്സിലാക്കാൻ പറ്റും, കണ്ടല്ലേ, ഇതാ ന്യൂട്രൽ. ഈ മൂന്നാമത്തെ പോയിന്റ് ആണ് എർത്ത് വരിക കേട്ടോ. ഈ ഗ്രീന് വയറത്താണ് എർത്ത് വരുന്നത്. അപ്പൊ എന്ത് ചെയ്യാ, ഇവിടെ വെച്ചെടുക്ക, എന്നിട്ട് എന്ത് ചെയ്യാ, ചെക്ക് ചെയ്ത് നോക്കുക കണ്ടോ. അപ്പൊ ഇതിന്റെ വയറൊക്കെ റെഡിയാണ്, കാരണം ഇതിന്റെ കോപ്പി. പിന്നെ നമുക്ക് ഡയോഡ് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പൊ ഇനി നിങ്ങളത് മൾട്ടിമീറ്റർ ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതേമാതിരി സർക്യൂട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു 9 വോൾട്ട് ബാറ്ററി വേണം, ഒരു എൽ ഇ ഡി വേണം, ഒരു 1K റെസിസ്റ്റർ വേണം, ഒരു കണക്ടറും അത്ര മതി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഞാൻ കാണിച്ചു തരട്ടോ. ഇതേമാതിരി സെറ്റ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് എന്ത് ചെയ്യാം, ഇത് രണ്ടും ഇങ്ങ് ജോയിന്റ് ആക്കിയാല് കത്തും, കണ്ടല്ലേ. അപ്പൊ നിങ്ങളത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യാ, ഈ ബാറ്ററിന്റെ പോസിറ്റീവിന്റെ ഭാഗത്താണ് നമ്മൾ റെസിസ്റ്റർ സോൾഡർ ചെയ്യണത്. അപ്പൊ എന്നിട്ട് എൽ ഇ ഡി പ്ലസ് അവിടെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ആകുമ്പോൾ ഇത് വർക്ക് ചെയ്യാം, കണ്ടില്ലേ. ഇത് ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ എന്ത് ചെയ്യും, നമ്മളെ പിന്നെ ബൾബ് പീസ് ആയി പോട്ടോ. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് ചെക്ക് ചെയ്യാം, ഞാൻ പറഞ്ഞുതരാം നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ ചെക്ക് ചെയ്ത് നോക്കാം നമുക്ക്. അപ്പൊ എന്ത് ചെയ്യാം, ഒരു വയർ ഇവിടെ വെച്ച് കൊടുക്കുക, കണ്ടില്ലേ. എന്നിട്ട് എന്ത് ചെയ്യാം, ഇത് നമ്മളെ ഫേസ് ആണ് വരിക. അപ്പൊ ഡയോഡിന്റെ മുകളിലാണ് ഇത് വരിക കേട്ടോ, ഇങ്ങനെ ഈ ഭാഗത്ത്, കണ്ടല്ലേ വർക്ക് ചെയ്യുന്നു, കണ്ടോ. അപ്പൊ ഇങ്ങനെ ചെക്ക് ചെയ്യാ. ഇനി നമ്മളെ എന്താ ഈ എർത്താണ് ഇത് വരുന്നത്, ഈ ഗ്രീന് വയറേ കയറാം, കണ്ടല്ലേ. അവ റെഡിയാണ് കണ്ടോ. കണ്ടല്ലേ, അപ്പൊ ഇത് വയർ റെഡിയാണ് കണ്ടോ. അപ്പൊ എനിക്ക് മൾട്ടിമീറ്റർ വാങ്ങുന്നത് ഇങ്ങനെ ചെക്ക് ചെയ്യട്ടോ. അപ്പൊ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ കേട്ടോ. ഓക്കെ. അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അപ്പൊ ഇനി നമുക്ക് ചെക്ക് ചെയ്യാൻ ഡയോഡ് നമുക്ക് ചെക്ക് ചെയ്യാം കേട്ടോ. അപ്പൊ ഡയോഡ് ചെക്ക് ചെയ്യുമ്പോ എന്ത് ചെയ്യാ, നോബ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഒരു ഭാഗത്തേക്ക് എന്ത് ചെയ്യാ, റീഡിങ് കാണിക്കും, കണ്ടല്ലേ. ഒരു 612 റീഡിങ് കാണിക്കണതാ. അപ്പൊ ഇത് ഓക്കെയാണ്. ഇത് തിരിച്ചു നോക്കുമ്പോ ആദ്യമേ റീഡിങ് കാണിക്കാനൊന്നും പാടില്ല, അവിടെ ഒന്നും തന്നെ കാണിക്കണം കേട്ടോ, കണ്ടല്ലേ. കണ്ടോ, അപ്പൊ ഡയോഡ് റെഡിയാണ് കേട്ടോ.
നേരെ തിരിച്ചുവെക്കുകയാണെങ്കിൽ സൗണ്ട് കേൾക്കുകയാണെങ്കിലും ഡയോഡ് കംപ്ലൈന്റ് ആണ് കേട്ടോ. അതായത് തിരിച്ചു മറിച്ചു വെക്കുമ്പോ സൗണ്ട് ഉണ്ടെങ്കിൽ ഷോർട്ട് നമുക്ക് മനസ്സിലാക്കട്ടോ. കാരണം ഇതിങ്ങനെ വെക്കുമ്പോ കണ്ടല്ലേ ഷോർട്ട് തന്നെ ഈ സൗണ്ട് ആയ ഡയോഡ് കംപ്ലൈന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ വെച്ച് കഴിഞ്ഞാലും അത് വരണം. ഇതിങ്ങനെയാണോ, ഇതിങ്ങനെ 612 കണ്ടല്ലേ, തിരിച്ചു വെക്കുമ്പോ അവിടെ ഒന്ന് എന്നാണ് കണ്ടോ. അതിനടുത്ത ഡയോഡ് റെഡി ആണെന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് പ്രശ്നം വെച്ചാൽ കോയില് പോയി നമ്മളിത് ഇതുവരെയുള്ളൊക്കെ റെഡിയാണ്. ഇവിടുന്ന് അങ്ങോട്ടാണ് വർക്ക് ചെയ്യാത്തത് കേട്ടോ. അപ്പൊ നമുക്ക് നമുക്ക് നയിച്ച് മാറ്റാം. നമുക്ക് അപ്പൊ കണ്ടോ കോഴി നമ്മൾ അയച്ചെടുത്തു കണ്ടല്ലേ. അപ്പൊ ഇനി നമുക്ക് ഗ്രീന് വയർ നമുക്ക് കട്ട് ചെയ്തു. കാരണം ഇത് എർത്തിന്റെ വയറാണ്, എർത്തിന്റെ വയർ നമ്മളെ സോൾഡിങ് ആണെങ്കിൽ ആ കോഴിമല് ഇതില്ല കണ്ട. ഇതിമേല് ഈ മൂന്ന് വയറിന്റെ ഇതിമല്ലേ കണ്ടേ, നമ്മള് ആദ്യം ഇല്ലാമല് എന്തെങ്കിലും മൂന്ന് കണക്ഷൻ ഉണ്ട് കണ്ടില്ലേ. അപ്പൊ ഇതിമേലെ അതില്ല കേട്ടോ. അപ്പൊ ഞാൻ സോൾഡ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇനി നമുക്ക് ഇതിമേ സീവ് നമുക്ക് ഇട്ട് കൊടുക്കും. അതായത് ഷോർട്ട് ഔട്ട് രണ്ടും തമ്മിൽ. അപ്പൊ ചെറിയ സീവ് നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പൊ കഴിഞ്ഞാണ് കൊടുക്കണത്, ഫേസ് വയറാണ് കൊടുക്കണത് ഡയോഡ് നമുക്ക് ഫേസ് വയറാണ് കൊടുക്കണത്. കാരണം ഫേസ് വയർ കൊടുത്തു, ഇനി ആ സീവ് ആണ് കയറ്റി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ കണ്ടല്ലേ. ഇനി നമുക്ക് എന്താ, ഇനി നമുക്ക് രണ്ടാമത്തെ വയർ ന്യൂട്രൽ കേട്ടോ. കണ്ടോ, അപ്പൊ രണ്ട് പേര് നമ്മൾ സോൾഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അപ്പൊ എത്രയോളം ഇതിന് കണക്ഷൻ കണ്ടല്ലേ. അപ്പൊ നിങ്ങളോട് കൊടുക്കുമ്പോൾ മാറി പോയത് കേട്ടോ, അത് ശ്രദ്ധിക്കണം. അപ്പൊ ഇനി നമുക്ക് ഈ ബൾബ് നമുക്ക് അതിന് അകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അപ്പൊ ഇത് ചെറിയ ലൂസ് ഉണ്ട് ഇത് കണ്ടോ. അപ്പൊ നമുക്ക് എന്താ ടാപ്പ് ടാപ്പിറ്റി കൊടുക്കണം. അത് സ്കൂളില്ലാത്ത ടൈപ്പാണ്, ഇത് പ്രസിംഗ് വരുന്നത് കേട്ടോ. അപ്പൊ ടാപ്പിറ്റി കൊടുക്കാം നമുക്ക്. അപ്പൊ ഇത് കറക്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ കാത്ത് റെഡി ആയിട്ട് ഇനി നമുക്ക് എന്ത് ചെയ്യാ, ഇതാ ഇത് നമ്മൾ അയച്ചാണ്. നമുക്ക് ഇതിമേ ഫിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതായിക്കണം. ജസ്റ്റ് പേര് വേണം, നല്ല ടൈറ്റ് ആണ് കേട്ടോ. അപ്പൊ ഈ അടിഭാഗത്ത് ഇവിടെ പിടിച്ചു കൊടുക്കുക, എന്ത് ചെയ്യാ, നേരെ തിരിച്ചു കൊടുക്കുക പേര് കൊണ്ട് കേട്ടോ. അപ്പൊ ഇതെങ്ങനെയുണ്ട്, ഒരു പോരും. കണ്ടല്ലേ, അയച്ചെടുത്തു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് എന്താ, ഇതുവരെ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്ത് ചെയ്യാ, എന്നിട്ട് തിരിക്കുമ്പോ ഇവിടെ ജസ്റ്റ് ഒന്ന് കൈ വെച്ച് കൊടുക്കണം. അതായത് ഒന്നാം തീയതി തന്നെ തിരിഞ്ഞ് പിന്നെ കോരി കംപ്ലൈന്റ് ആവും കേട്ടോ. അവിടെ പിടിച്ചതുമാണ് തിരിക്കാനായിട്ട് കേട്ടോ. കണ്ടോ, അപ്പൊ ഇത് ടൈറ്റ് ചെയ്യണ്ടല്ലേ. ഇനി നമുക്ക് എന്തെയ്യാ, ഒന്ന് ചൂടാക്കി നോക്കട്ടോ. അപ്പൊ അവിടെ വയറ് ഇവിടെ ഫ്ലഗില് കണക്ട് ചെയ്യാൻ വേണ്ടി പോകാൻ കേട്ടോ. കണ്ടോ, ഇവിടെ ലൈറ്റ് കത്തി കണ്ടല്ലേ. ഓക്കെ, അപ്പൊ ഞാൻ ഒന്ന് കുറച്ചു നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം, നമുക്ക് ചൂടാണ് വരിക കേട്ടോ. അപ്പൊ കണ്ടോ, ഇവിടെ LED വർക്ക് ചെയ്യുന്നുണ്ട് കണ്ടല്ലേ. അപ്പൊ ഇനി എന്തെയ്യാ, ടെസ്റ്റർ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഫേസ് ഇതില് പിന്നെ വർക്ക് ചെയ്യാം. ടെസ്റ്റർ വർക്ക് ചെയ്യാൻ വേണ്ടി പാടില്ല കണ്ടോ. ഇതിപ്പോ കുഴപ്പമൊന്നുമില്ല കണ്ടല്ലേ. അപ്പൊ ഇതിങ്ങനെ വേണം ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, കുറച്ചേരം ആയിപ്പോയത്. നമുക്ക് ലെഡ് നമുക്ക് ഉരുക്കി നോക്കട്ടോ, വർക്കിംഗ് ഉണ്ടോ നമുക്ക് നോക്കാം. ആണ്ട് വർക്ക് ചെയ്യുന്നു കേട്ടോ, കണ്ടല്ലേ വർക്ക് ചെയ്യണ, വർക്ക് ചെയ്യുന്നുണ്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ സംഗതി സക്സസ് ആയിട്ടോ. കണ്ടല്ലേ, സ്മോക്ക് പോകുന്നുണ്ട് കണ്ടല്ലേ, ചൂടായിട്ട് സ്മോക്ക് ഇവിടുന്ന് പോണ കാണാം കണ്ടോ. സംഭവം റെഡിയാണോ, വർക്ക് ചെയ്യണ്ട് നോക്കി കണ്ടല്ലേ, റെഡിയാണ് കേട്ടോ. അപ്പൊ ഫ്രണ്ട്സ്, 100,000 ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് അറിയിക്കുക. അപ്പൊ ആദ്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടതിലെ ബെല്ലൈക്കൺ ഓൺ ആക്കിയാൽ ഞാൻ ഇന്ത്യ മാതിരിക്കുള്ള പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിരന്തരമായി നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്.
അപ്പൊ ഫ്രണ്ട്സ് അടുത്തോടെ കാണുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.